ഏറ്റവും മ്ലേച്ഛമായ പ്രയോഗങ്ങളിൽ ഒന്നാണ് പന്നി എന്ന് വിളിക്കുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി നികൃഷ്ടജീവി എന്ന് പ്രയോഗിച്ചത് ഭാഗ്യത്തിന് മനുഷ്യരെക്കുറിച്ചാണ്. എന്നാൽ വനംമന്ത്രി എ കെ ശശീന്ദ്രൻ ക്ഷുദ്രജീവി എന്ന് പ്രയോഗിക്കുന്നത് പന്നികളെക്കുറിച്ചാണ്. കാട്ടുപന്നികളെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണം എന്ന ആവശ്യമാണ് കർഷക സമൂഹം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ ആവശ്യമാണ് പ്രധാനമായും നമ്മൾ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയെ ധരിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ അങ്ങനെ ഒരു നിയന്ത്രണവുമില്ലാതെ വെടിവെക്കാൻ പൗരന്മാർക്ക് അനുവാദം നൽകുന്നത് പലപ്പോഴും ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യാൻ അടിയുണ്ട് എന്ന സന്ദേഹമാണ് ഉയർന്നു വന്നിട്ടുള്ളത്. കർഷകർ അങ്ങനെ പറയുന്നത് മനസ്സിലാക്കാം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യക്ഷത്തില്ലെങ്കിലും പന്നികൾ ശല്യക്കാരാണ്. കഷ്ടപ്പെട്ട് കൃഷി ചെയ്തെടുത്ത് വിളഞ്ഞു വരുമ്പോൾ അത് വാഴയായാലും മരച്ചീനിയായാലും മറ്റു ഭക്ഷ്യവിളകളായാലും പന്നിക്കൂട്ടം അതൊക്കെ കുത്തിമറിച്ചിടും. അപൂർവമായിട്ടാണെങ്കിലും മനുഷ്യരെയും ആക്രമിക്കാറുണ്ട് പന്നികൾ. എന്നാൽ വനംമന്ത്രി അതിനെ നിത്യശത്രുവായി കാണുന്നതിൽ ഒരു സൈദ്ധാന്തിക പ്രശ്നമുണ്ട്. എന്തായാലും ക്ഷുദ്രജീവിയായി പന്നിയെ പ്രഖ്യാപിച്ച് നിഷ്കാസനം ചെയ്യണമെന്ന സംസ്ഥാനത്തിൻ്റെ ആവശ്യം കേന്ദ്രം തള്ളി. വിഷ്ണു ഭഗവാന്റെ മൂന്നാമത്തെ അവതാരമാണ് പന്നി. മത്സ്യം, കൂർമ്മം, വരാഹം. ഹിരണ്യക്ഷ എന്ന അസുരൻ ഭൂമിയെ വലിച്ചെടുത്ത് കടലിൽ മുക്കിയപ്പോൾ മഹാവിഷ്ണു പന്നി വേഷം പ്രാപിച്ച് ഭൂമിയെ സമുദ്രത്തിൽ നിന്ന് വീണ്ടെടുത്തു എന്നാണ് ഐതിഹ്യം. 1000 വർഷം നീണ്ടുനിന്നത്രേ ആ യുദ്ധം. എന്നാൽ ഈ ആചാര സംരക്ഷണത്തിൻ്റെ പേരിലല്ല, മറിച്ച് ശാസ്ത്രീയമായ പരിസ്ഥിതി വാദം ചൂണ്ടിക്കാട്ടിയാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് നമ്മുടെ ശശീന്ദ്രൻ മന്ത്രിയുടെ ആവശ്യം തള്ളിയത്. പന്നികൾ കാട്ടിൽ ഇല്ലാതായാൽ അത് കടുവാപ്പുലികളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന് കേന്ദ്ര വനംമന്ത്രി ചൂണ്ടിക്കാട്ടി. കാരണം പെരിയാർ കടുവാ സങ്കേതത്തിലെ പുണ്യ പൂങ്കാവനത്തിൽ വസിക്കുന്ന നമ്മുടെ അയ്യപ്പസ്വാമിയുടെ വാഹനമായ കടുവയും പുലിയുമൊക്കെ പ്രധാനമായും ഭക്ഷിക്കുന്നത് പന്നികളെയാണ്. കുറുക്കൻ മുതൽ സിംഹം വരെയുള്ള മാംസഭോജികളായ ജീവികളുടെയും പ്രധാന ഭക്ഷണമാണ് പന്നികൾ. എന്തും കഴിക്കുന്ന കാട്ടുപന്നികളുടെ പ്രധാന ഭക്ഷണമാണ് നട്ടലില്ലാത്ത ജീവികൾ. പുഴുക്കളും ഞണ്ടുകളും ഒച്ചുകളും അങ്ങനെ കണ്ണിൽ കാണുന്ന ചെറുജീവികളെ പന്നികൾ ശാപ്പെടുന്നു. ആ വിധം ഇവിടെ അമിതമായ വംശവർദ്ധനവ് തടയുന്നതിൽ പന്നികൾക്ക് പ്രധാനമായ പങ്കുണ്ട്. മാത്രമല്ല പന്നികൾ കുത്തിമറിച്ചിടുന്നത് നമുക്ക് അലോസരമാണെങ്കിലും പ്രകൃതിക്കിത് ഗുണകരമാണ്. മണല് ധാതുക്കളും ചെടിവർഗ്ഗങ്ങളും വിത്തുകളുമെല്ലാം വിതരണം ചെയ്യാൻ ഇത് സഹായകരമാകുന്നു. പ്രകൃതിയിൽ ഓരോ ജീവികൾക്കും ഒരു അവതാര ലക്ഷ്യമുണ്ട്. കാടുകൾക്ക് അരികെയുള്ള കർഷകർക്ക് പന്നികൾ ശല്യം തന്നെയാണ്. എന്നാൽ അവ നാട്ടിലേക്ക് വന്നിറങ്ങുന്നത് അവയുടെ ആവാസ വ്യവസ്ഥയായ കാടുകൾ നഷ്ടപ്പെടുകയും ഉള്ളവയുടെ ഗുണനിലവാരം കുറഞ്ഞതും മൂലമാണ്. മാത്രമല്ല ലോകമൊട്ടാകെ പന്നികളും വനവാസികളായ ഗോത്രങ്ങളും തമ്മിൽ നല്ല ബന്ധമാണുള്ളത്. പന്നി ഇറച്ചിയാണ് അവരിൽ പലരെയും നിലനിർത്തുന്നത്. അതിനുപരി പന്നികളും ആദിവാസികളുമായി ഊഷ്മള ബന്ധവും നിലനിൽക്കുന്നു. നമ്മുടെ നിക്കോബാർ ദ്വീപസമൂഹങ്ങളിൽ ഈ ബന്ധം പ്രബലമാണ്. അവിടെ പല പാട്ടുകളുടെയും സ്തുതി പന്നിക്കാണ്. പന്നികളെ വേട്ടയാടുന്നത് കരുത്തിൻ്റെ അടയാളമായി യവന പുരാണങ്ങളിൽ പറയുന്നു. കൊന്ന പാപം തിന്നാൽ തീരുമെന്ന സാധൂകരണം വേദപുസ്തകത്തിലുണ്ട്. പല നാടുകളിലും പന്നി ഇഷ്ടഭോജ്യമാണ്. ശല്യം കൂടുന്നതായി പറയുന്ന ഇടങ്ങളിൽ നമ്മളിപ്പോൾ അത്യാവശ്യം കാട്ടുപന്നിയെ വെടിവെച്ചു കൊല്ലാൻ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ അതിനെ ഭക്ഷണമാക്കാൻ നിയമം അനുവദിക്കുന്നില്ല. കാരണം അത് നിയന്ത്രണാതീതമായ വേട്ടയ്ക്കാണ് ഇടയാക്കുന്നത്. ഇസ്ലാം വിശ്വാസികൾക്ക് പന്നി ഹറാമാണ്. അവർ അതിനെ വൃത്തിയില്ലാത്തതായി കണക്കാക്കുന്നു. മനുഷ്യവിസർജ്യമടക്കം എന്തും പന്നി കഴിക്കുന്നതിനാലാണ് ഇത്. എന്നാൽ ഒരു പ്രദേശത്തെ വൃത്തിയായി സൂക്ഷിക്കാനും മാലിന്യത്തെ എളുപ്പത്തിൽ വളമാക്കാനും ഈ പ്രവൃത്തി സഹായിക്കുന്നുണ്ട്. കാര്യം ഇതൊക്കെയാണെങ്കിലും വലിയ വൃത്തിക്കാരാണ് പന്നികൾ. വന്യമായ സ്ഥലങ്ങളിൽ അവർ കിടക്കുന്നിടത്ത് നിന്ന് മാറിയേ മലമൂത്ര വിസർജനം നടത്താറുള്ളൂ. മനുഷ്യനും പന്നികളുമായി വളരെയേറെ ജനിതക സാമ്യമുണ്ട്. ഇക്കാരണത്താൽ മനുഷ്യൻ്റെ പ്രശ്നങ്ങൾക്ക് പ്രതിവിധി തേടുന്നത് പലപ്പോഴും പന്നികളിലാണ്. മനുഷ്യൻ്റെ കീടായ അവയവങ്ങൾക്ക് പകരമായി പന്നിയുടെ അവയവങ്ങൾ പരീക്ഷിച്ചിട്ടുണ്ട്. ജീൻ എഡിറ്റിങ്ങിലൂടെ പന്നികളിൽ മനുഷ്യ അവയവങ്ങൾ വളർത്തിയെടുക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. അതിനാൽ വനങ്ങളിൽ കാണുന്ന ചില പ്രത്യേക ഇനം പന്നികളെ വംശനാശം സംഭവിക്കാതെ സൂക്ഷിക്കേണ്ടതുണ്ട്. വംശനാശം വന്നതായി കരുതപ്പെട്ടിരുന്ന പിക്മി ഹോഗ് എന്ന ഒരിനം പന്നികളെ 1971 ആസാമിലെ മാനസ് ഉൾവനത്തിൽ കണ്ടെത്തി. സൂക്ഷ്മമായ പരിപാലനത്തിലൂടെ ഇപ്പോൾ അവയുടെ വംശം 250 എണ്ണമായി വളർത്തിയിട്ടുണ്ട്.
ബെന്നാഷ പറഞ്ഞതിൽ അവസാനിപ്പിക്കാം. ഒരിക്കലും പന്നിയോട് ഗുസ്തി കൂടരുത്, രണ്ടും വൃത്തികേടാകും. പന്നിക്ക് പക്ഷേ അത് ഇഷ്ടമാണ്. നന്ദി, നമസ്കാരം.